നമസ്കാരം, അൺബോക്സിംഗ് മച്ചാൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും കൂടി നമ്മളൊരു അൺബോക്സിംഗ് വിശേഷമായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം രണ്ട് പ്രോഡക്റ്റുകൾ ലഭിച്ചു. ഒരെണ്ണം നോയ്സിൻ്റെ ബഡ്സ് V603 Pro എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് നമുക്ക് ലഭിച്ചു. കൂടാതെ നമുക്ക് ഇതൊരു TWS ആണ്, ഇതുപോലെ തന്നെ ഒരു TWSും കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ആമസോൺ ബേസിക്കിൻ്റെ ഒരു TWSും നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് അൺബോക്സിംഗ് വീഡിയോകൾ വരും ദിവസങ്ങളിൽ വരും. സോ ഈ ഒരു പ്രൊഡക്റ്റ് ഇതിനു മുമ്പും ഒരുപാട് TWS ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു പ്രൊഡക്റ്റ് വെർത്താണോ, ഈ ഒരു നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൈസിന് വെർത്താണോ, എന്തൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്, ഇതെന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ടോ, എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. സോ വിശേഷങ്ങളിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അൺബോക്സിങ്ങിലോട്ട് വരാം. സോ ബേസിക്കലി പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ നോയ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു എംബ്ലം ആണ് അവർ കൊടുത്തിരിക്കുന്നത്. കൂടാതെ മെയിൻ ആയിട്ടുള്ള 3 ഫീച്ചേഴ്സ് ഇവിടെ ഒരു ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ANC up to 25 decibel, മറ്റൊരെണ്ണം ക്വാഡ് മൈക്ക് വിത്ത് ENC, മറ്റൊരെണ്ണം ലോ ലേറ്റൻസി അപ് ടു 15 ms എന്നിവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ബഡ്സ് VS103 Pro ഡിസൈൻഡ് ഇൻ ഇന്ത്യ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഡിസൈൻ ചെയ്ത് മാനുഫാക്ചറിങ് ചെയ്തിരുന്നതായിരിക്കാം, അതുകൊണ്ടായിരിക്കും ആ ഒരു ടാഗ് ലൈൻ. എന്നിരുന്നാലും മോദിജി സർക്കാരിനോട് നമുക്ക് ഒരുപാട് നന്ദി. ഇനി അത് മാറ്റി നിർത്തി നമ്മൾ നോക്കുകയാണെങ്കിലൊക്കെ നമുക്ക് വരുന്നത് സാധാരണയുള്ള നോയ്സ് ട്രൂലി വയർലെസ്, ലിസൺ ടു നോയ്സ് വിത്തിൻ എന്നൊക്കെ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടാതെ നമുക്ക് ഈ പ്രൊഡക്റ്റ് ജെറ്റ് ബ്ലാക്ക് ആണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൻ്റെ പ്രൈസിൽ MRP അവർ അത്യാവശ്യം നല്ലൊരു MRP ആണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു 5499 രൂപയാണ് MRP കൊടുത്തിരിക്കുന്നത്. അത്രയും പ്രൈസ് ഇതിനില്ല. ഏകദേശം നമുക്കിപ്പോൾ അവൈലബിൾ ലോഞ്ചിങ് സമയത്ത് 2100 രൂപയുടെ അടുത്തായിരുന്നു. ഇപ്പോൾ 2500 2600 രൂപയുടെ അടുത്തൊക്കെയാണ് ഓൺലൈനിൽ കാണുന്നത്. സോ നമുക്ക് ഇതിനെ പീൽ ഓഫ് ചെയ്ത് ഇതിൻ്റെ അകത്ത് വരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സോ ബേസിക്കലി ഒരു സാധാരണ എപ്പോഴും നോയ്സിൽ എപ്പോഴും കണ്ടുവരുന്ന രീതിയിലുള്ള ഒരു ബോക്സ് തന്നെയാണ് അവർ ആദ്യമായിട്ടും ചെയ്തിരിക്കുന്നത്. സോ നോയ്സിൽ എപ്പോഴും എങ്ങനെയാണോ ആ ഒരു കളർ പാറ്റേൺ ഒക്കെ ഉണ്ട്. സോ നമ്മൾ ഇത് മാറ്റി നിർത്തി, സോ ബേസിക്കായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. സോ ഇത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ രീതിയിലാണ് കിടക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പാക്കിംഗ് ഒക്കെ അവർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ കുഴപ്പമില്ല, എപ്പോഴും നോയ്സ് നല്ല രീതിയിൽ തന്നെയാണ് പാക്കിംഗ് ഒക്കെ എപ്പോഴും വരാറുള്ളത്. അപ്പോൾ അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി ഇത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു Type-C ചാർജിങ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. Type-C ചാർജിങ് കേബിളാണ്. ചാർജിങ് കേബിൾ ഒരു നല്ല പാക്കിങ്ങോടെ കൂടിയൊക്കെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒരു നല്ല രീതിയിലുള്ള ഒരു Type-C ചാർജിങ് അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് Type-C ചാർജിങ് കൊടുത്തിരിക്കുന്നത്. സോ ഇനി ഇത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന സംഭവം എന്ന് പറയുന്നത്, ഇതിൻ്റെ അകത്ത് അവർ ഓൾറെഡി കേസും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ഋഷഭ് പണ്ട് അല്ലേ, നമുക്കെല്ലാവർക്കും പരിചയമുള്ള ക്രിക്കറ്റ് പ്ലെയർ, അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രേറ്റ്ഫുൾ എന്ന് പറഞ്ഞ സംഭവം കൊടുത്തു. പിന്നെ ബഡ്സിൻ്റെ ഒരു യൂസർ ഗൈഡ്, പിന്നെ ഒരു ലിസൺ ടു, ഇത് വാറണ്ടി കാർഡ്, ഒരു വാറണ്ടി കാർഡ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നോയ്സിൻ്റെ ഒരു സ്റ്റിക്കർ കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ യൂസർ ഗൈഡ് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. സോ ഇത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ചാർജിങ് കേബിളും നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമ്മളുടെ ബഡ്സിൻ്റെ വിശേഷങ്ങളിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ, നേരത്തെ പറഞ്ഞു ഇതൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. ഇതിൽ 3 വേരിയൻ്റ് കളറിൽ ഇത് അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് ജെറ്റ് ബ്ലാക്ക് ആണ്. അപ്പം ആ ഒരു മാറ്റ് ഫിനിഷ്, ബേസിക്കലി ഇതിൻ്റെ ഒരു ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു മാറ്റ് ഫിനിഷോടെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒരു മാറ്റ് ഫിനിഷോടെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കറകളൊന്നും പറ്റാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഒരു മാറ്റ് ഫിനിഷോടെ കൂടിയിട്ടുള്ള രീതിയിൽ കൈയുടെ അകത്ത് പത്തിക്കനുസരിച്ച് പാകമാകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക്കാണ്. വലിയൊരു സംഭവം അവിടെ ഒന്നുമില്ല. സാധാരണ പ്ലാസ്റ്റിക്കാണ്. ഒരു വലിയൊരു എന്താ പറയുക, ഒരു ബിൽഡ് ക്വാളിറ്റി ഉണ്ടെന്നോ അല്ലെങ്കിൽ വളരെ മോശമാണെന്നോ അല്ല, നോർമൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതേ കൂടാതെ തന്നെ നമുക്കിവിടെ ഒരു നോയ്സിൻ്റെ അവരൊരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാറ്ററി ഇൻഡിക്കേഷൻസ് ഇവിടെയാണ് വരുന്നത്. ഇനി അത് മാറ്റി നിർത്തി നമ്മൾ താഴെ നോക്കുകയാണെങ്കിലാണ് നമുക്ക് Type-C ചാർജിങ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെയാണ് വരുന്നത്. ഇതേ കൂടാതെ തന്നെ മേലത്തെ ലിഡ് നമ്മൾ ഓപ്പൺ ചെയ്തു. അത്യാവശ്യം നല്ല ലിഡ് തന്നെയാണ്, വളരെ ലോക്കലായിട്ടുള്ളതല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ലിഡാണ് വരുന്നത്. നമ്മൾ ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ഇൻഡിക്കേഷൻസ് വന്നു. ഒരു റെഡ് കളർ ഇൻഡിക്കേഷൻ ഇവിടെ വന്നു. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ അകത്താണ് ബഡ്സ് വരുന്നത്. റൈറ്റ് ലെഫ്റ്റ് എന്നൊക്കെ മാർക്കൊക്കെ അവർ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. സി രൂപത്തിലാണ് വരുന്നത്. സോ ബേസിക്കലി ഒരു മാറ്റ് ഫിനിഷോടെയുള്ള ഒരു ബാറ്ററി ഇൻഡിക്കേറ്റർ കൊടുത്തുകൊണ്ടുള്ള ഒരു എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഒരു ബേസിക് ആയിട്ട് നമുക്ക് നോക്കുമ്പോഴേ നമുക്ക് കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്.
സോ ഇനി അത് മാറ്റി നിർത്തി നമ്മുടെ ഈ പറയുന്ന പ്രൊഡക്റ്റിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ബഡ്സിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ബഡ്സ് ഇരിക്കുന്നത് ഈ രൂപത്തിലാണ്. അപ്പം നമുക്ക് ബേസിക്കായിട്ട് ബഡ്സ് വരുന്നത് 10mm ബഡ്സ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. 10mm ഡ്രൈവേഴ്സ് ആണ്. ബ്ലൂടൂത്ത് വെർഷൻ 5.2 ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. IP65 റെസിസ്റ്റൻറ്റോട് കൂടിയിട്ടുള്ള ഒരു നല്ലൊരു അത്യാവശ്യം നല്ല ഒരു ബഡ്സ് തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ക്വാഡ് മൈക്ക് ആണ് വരുന്നത്. അതുപോലെ തന്നെ ANC ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോയ്സ് ക്യാൻസലേഷൻ 25 ഡെസിബിൾ ആണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൂടാതെ തന്നെ നമുക്കിതിൻ്റെ അടുത്ത് SBAC കോഡക്കാണ്. ഗെയിമിംഗ് മോഡ് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് വരുന്ന 3 മോഡുകളാണ് അത്യാവശ്യം എടുത്തു പറയേണ്ടത്. ഒന്ന് ഗെയിമിംഗ് മോഡ് വരുന്നുണ്ട്, കൂടാതെ ANC വരുന്നുണ്ട്, അതുകൂടെ തന്നെ ട്രാൻസ്പെറൻസി മോഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൺട്രോളിലൊക്കെയാണ് ഇതൊക്കെ വരുന്നത്. അതായത് നമ്മൾ പ്രസന്റ് ഹോൾഡ് ചെയ്യുമ്പോൾ ഒരു മോഡിൽ നിന്ന് മറ്റൊരു മോഡിലോട്ട് നമ്മൾ മാറുന്നു, ആ രൂപത്തിലൊക്കെയാണ്. സോ ആ രൂപത്തിലാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഇത് കമ്പനി അവകാശപ്പെടുന്നത്, അതായത് നമ്മൾ ANC ഫീച്ചറോടെ കൂടെയാണ് ആ മോഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കൊരു 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ നമുക്ക് ഒരു എന്താ പറയുക പ്ലേ ടൈം നമുക്ക് ലഭിക്കും. ഇനി ANC നിങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടി ചിലപ്പോൾ കുറവായിരിക്കാം എന്ന രീതിയിൽ വരാം. ചിലപ്പം അത് ഡിപ്പെൻസ് ആണ് നമ്മുടെ യൂസ്. ചില ആൾക്കാർ ANC ഒഴിവാക്കിയിട്ട് മ്യൂസിക് മാത്രം കേട്ടുകൊണ്ടിരിക്കും. ബട്ട് സോ ഡിപ്പെൻസ്, ദർ വിൽ ബി എ ഫ്ലക്ച്വേഷൻ. അല്ലാത്ത പക്ഷം നോക്കുകയാണെങ്കിൽ നമ്മൾ ANCയോട് കൂടെ നമ്മൾ പർപ്പസ്ഫുള്ളി എന്താണോ നമ്മുടെ ആ പർപ്പസ് ANCയോട് കൂടെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 6 തൊട്ട് 8 മണിക്കൂർ വരെയാണ് ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത്. ഇനി അതുകൂടാതെ തന്നെ നമ്മൾ ഇതിനകത്ത് ഇൻസ്റ്റൻറ്റ് ചാർജ് വരുന്നുണ്ട്. നമ്മൾ 10 മിനിറ്റ് ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 150 മിനിറ്റ് പ്ലേ ടൈമാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിരുന്ന സമയത്തൊക്കെ ഈ സംഭവത്തിന് എനിക്ക് ഡ്രോപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീട്ടിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചു, ഈ പറയുന്ന വാച്ചുകളും TWSകളും ചാർജ് ചെയ്യണോ ആദ്യം? മൊബൈലുകളൊക്കെ പണ്ട് നമ്മൾ ചാർജ് ചെയ്യും, കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു 3 മണിക്കൂറൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്യണോ എന്നുള്ളൊരു സംശയം നമ്മുടെ ഒരു ബ്രോ ചോദിച്ചായിരുന്നു. സോ ബേസിക്കലി ഇതുവരെ നമുക്കൊരു TWSലും ഒരു വാച്ചിലും ഈ പറയുന്ന ഇഷ്യൂ ഉണ്ടായിട്ടില്ല. നമ്മൾ ചാർജ് ഉണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചാർജ് തീരുമ്പോഴാണ് ചാർജ് ചെയ്യാറ്. ഇതുവരെ നമുക്ക് ആ കുഴപ്പങ്ങൾ വന്നിട്ടില്ല. സോ ഒരു നല്ല ഒരു രീതിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമുക്ക് ചെവിക്കകത്ത് ഇതിപ്പം വെക്കുകയാണെങ്കിൽ ഇപ്പം ഈ ഒരു ഡിസൈനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ എന്താ പറയുക ഒരു വെറൈറ്റി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ഡിസൈനാണ്. പിന്നെ ഇവിടെയാണ് നമുക്ക് ചാർജിങ് പോയിൻറ്റ്സ്, ഇവിടെയാണ് ചാർജിങ് പോയിൻറ്റ്സ് വരുന്നത്. അതേ കൂടാതെ തന്നെ ഇവിടെ ഒരു നോയ്സിൻ്റെ ലേബിൾ അവർ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ അത്യാവശ്യം നല്ല ഇയർ ടിപ്സൊക്കെയാണ്. സോ നമ്മുടെ ചെവിക്കകത്ത് നമ്മൾ വെക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഒരെണ്ണം എൻ്റെ റൈറ്റ് ചെവിയിൽ വെച്ചു, മറ്റൊരെണ്ണം ഞാൻ എൻ്റെ ലെഫ്റ്റ് ചെവിയിൽ വെച്ചിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്. നമുക്ക് എന്താ പറയുക ഒരു ഇറിറ്റേഷൻസ് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഇനി നമ്മുടെ തലയൊക്കെ ഇങ്ങനെ കാട്ടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, അത്ര രീതിയിൽ തന്നെയാണ് ഉള്ളത്. സോ ചെവിയുടെ അകത്ത് വെക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ലൊരു കംഫർട്ട് തന്നെയാണ് ഇത് തന്നിരിക്കുന്നത്. ഇനി ഈ പറയുന്ന TWSന് ഒരുപാട് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ടച്ച് കൺട്രോൾസിൽ ഒരുപാട് സമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഈ ടച്ച് കൺട്രോൾസിലാണ് എല്ലാം ഉള്ളത്. അതായത് നമുക്ക് മ്യൂസിക്സ് പ്ലേ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ANC മോഡിലോട്ട് പോകണമെങ്കിലും ഗെയിമിംഗ് മോഡിലോട്ട് പോയി എക്സിറ്റ് ആവണമെങ്കിലും ഈ പറയുന്ന ട്രാൻസ്പെറൻസി മോഡിലോട്ട് പോകണമെങ്കിലും എന്നീ പറയുന്ന എല്ലാ മോഡ്സിലോട്ട് നമുക്ക് പോകണമെങ്കിലും നമുക്ക് ഈ ടച്ച് കൺട്രോൾ എന്തൊക്കെയാണെന്ന് അറിയണം. സോ അവിടെ ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് എന്താണ് ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ എന്താണ് ആവുന്നത്, സിംഗിൾ ടാപ്പ് ചെയ്യുമ്പോൾ എന്താണ് ആവുന്നത്, കോൾ അറ്റൻഡ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, കോൾ കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ ഈ ഒരു സംഭവം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ ഇവർ ഓഫർ ചെയ്തിരിക്കുന്ന സംഭവം അത്യാവശ്യം കുഴപ്പമില്ല. ഞാനിത് നിങ്ങൾ വാങ്ങണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്ങണം എന്ന് ഞാൻ പറയുന്നില്ല. സോ ഇത് ഒരുപാട് ഫീച്ചറുള്ള ഒരുപാട് വലിയ സംഭവമായിട്ടുള്ള ഒരു സംഭവമല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഫീച്ചേഴ്സ് ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. ANC ഓഫർ ചെയ്യുന്നുണ്ട്, ഗെയിമിംഗ് മോഡ് ഓഫർ ചെയ്തു. കൂടാതെ തന്നെ ബ്ലൂടൂത്ത് വെർഷൻ 5.2 ആണ്. IP65 വാട്ടർ ആൻഡ് സ്വെറ്റ് റെസിസ്റ്റൻ്റ് ആണ്. ജിമ്മിൽ പോകുമ്പോഴൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. കൂടാതെ ഞാൻ പറഞ്ഞു ക്വാഡ് മൈക്കാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ ബേസിക്കലി ആ പറയുന്ന സംഭവങ്ങളൊക്കെ സെറ്റപ്പാണ്. ഇനി ഇതിൻ്റെ അകത്ത് വരുന്ന മറ്റൊന്നാണ് ഹൈപ്പർ സിങ്ക് ടെക്നോളജി എന്ന് പറയും. ഹൈപ്പർ സിങ്ക് ടെക്നോളജി എന്ന് പറയുന്നത് നമ്മളൊരു പ്രാവശ്യം നമ്മുടെ ഫോണിലോട്ട് കണക്ട് ചെയ്തതിന് ശേഷം നമ്മളിനി പെയർ ചെയ്യണമെങ്കിൽ നമ്മളിതൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിഡ് നമ്മളൊന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പെയർ ആവും. അതേസമയം നമ്മളൊന്ന് ചെറുതായിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ലിഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഡിസ്കണക്റ്റ് ആവും. ഈ ടെക്നോളജിയാണ് ഹൈപ്പർ സിങ്ക് ടെക്നോളജി എന്ന് പറയുന്നത്. ഞാൻ ഉപയോഗിച്ച സമയത്തൊക്കെ ഈ ഹൈപ്പർ സിങ്ക് ടെക്നോളജി വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തു.
കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ലാഗ് അടിപ്പിക്കാതെ അത്യാവശ്യം നല്ല ഫാസ്റ്റ് തന്നെ റെസ്പോൺസീവായിട്ടാണ് വർക്ക് ചെയ്തത്. സോ ആ സെക്ഷൻ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. സോ ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോയിൽ നോക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഡിസൈനാണ്. ഒരു വലിയ സംഭവമാണെന്നല്ല, അത്യാവശ്യം ഓക്കെ, കുഴപ്പമില്ല, ബറാബർ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മോഡ്സിലോട്ട് പോകുമ്പോഴും ഗെയിമിംഗ് കളിക്കുമ്പോഴും എങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, അതുകൂടാതെ തന്നെ ടച്ച് കൺട്രോളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. സോ ആ ഒരു സെക്ഷനിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ കണക്ട് ചെയ്യുന്ന കാര്യം നോക്കാം. ആദ്യം നമ്മൾ ബ്ലൂടൂത്ത് ടേൺ ഓൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ 2 ബഡ്സുകളും ഈ കാണുന്ന റൈറ്റ് ബഡും ലെഫ്റ്റ് ബഡും എൻ്റെ ചെവിക്കകത്താണുള്ളത്. സോ ഞാനത് രണ്ടും എൻ്റെ ചെവിക്കകത്ത് വെച്ചു. ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നോയ്സ് ബഡ്സ് VS103 Pro എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നു. നമ്മളിതിൽ ടാപ്പ് ചെയ്യണം. സോ ടാപ്പ് ചെയ്തിട്ട് പെയറിംഗ് എന്ന് വന്നു, പെയർ എന്ന് കൊടുക്കണം. ഈ പെയർ എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കണക്റ്റഡ് എന്നുള്ള ഒരു ഇത് വന്നു, കണക്റ്റഡ് എന്ന് വന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കണക്റ്റഡ് ആണ്, ബാറ്ററി 100% ആക്റ്റീവ് എന്ന് വന്നു. ശേഷം ഞാനിത് എൻ്റെ ചെവിക്കകത്ത് വെക്കുകയാണ്. ഇപ്പം ഇതിൻ്റെ അകത്ത് ANC ഓൺ ആണ് എന്നാണ് എന്നോട് പറയുന്നത്. സോ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം, നമ്മൾ സാധാരണ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ സ്പോട്ടിഫൈയിലൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുക, അല്ലേ? സ്പോട്ടിഫൈയൊക്കെയാണ് നമ്മൾ ആദ്യം ബേസിക്കായിട്ട് ഡീഫോൾട്ടായിട്ട് നമ്മൾ ഉപയോഗിക്കുക. സോ അത് നോക്കുകയാണെങ്കിൽ നമ്മളൊരു പാട്ടൊക്കെ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിതിൻ്റെ അകത്ത് സൈൻ ഇൻ ചെയ്യും, ഈ പറയുന്ന പാട്ടുകൾ പ്ലേ ചെയ്യാനും അതുകൂടാതെ തന്നെ ബാക്കി കാര്യങ്ങൾക്കൊക്കെയാണ് നമുക്ക് വേണ്ടത്, പാട്ട് പൗസ് ചെയ്യാനും എന്നീ പറയുന്ന സംഭവങ്ങളൊക്കെ. സോ ഇപ്പം ഞാനൊരു പാട്ട് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ആ പാട്ട് പ്ലേ ചെയ്തു. ഓക്കെ, സോ ഈ പറയുന്ന പാട്ട് ഇപ്പം എനിക്ക് ഇതിപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിതിൻ്റെ വോളിയം കൂട്ടിയിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് ഹൈ ആയിട്ടുള്ളൊരു വോളിയത്തിലല്ല ഞാനിത് വെച്ചിരിക്കുന്നത്. ഡീഫോൾട്ടായിട്ട് ഒരു 40% വോളിയത്തിലാണ്. സോ ഇപ്പോൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് തോന്നുന്നത്. ഇപ്പം ഞാൻ ഇതിൻ്റെ നെക്സ്റ്റ്, അതായത് ഇത് പ്ലേ ആവാനും പൗസ് ചെയ്യാനും വേണ്ടി എൻ്റെ ഈ പറയുന്ന റൈറ്റിലോ ലെഫ്റ്റിലോ ഞാൻ ഡബിൾ ടാപ്പ് ചെയ്താൽ കഴിഞ്ഞാൽ മതി. ഇപ്പം ഞാൻ ഡബിൾ ടാപ്പ് ചെയ്യാണ്. ഓക്കെ, ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ ഇത് പൗസായി. അതായത് എൻ്റെ റൈറ്റിലുള്ള ഇതിലോ ലെഫ്റ്റിലുള്ള ഇതിലോ ഡബിൾ ടാപ്പ് ചെയ്യുമ്പോഴാണ് ഇത് പ്ലേ ആവുന്നതും ഇത് പൗസ് ആവുന്നതും. ഞാൻ ഒന്നുകൂടി ടാപ്പ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ ടാപ്പ് ചെയ്യുമ്പോഴാണ് ഇപ്പം പ്ലേ ആയി. ഞാൻ റൈറ്റിൽ ടാപ്പ് ചെയ്തു, റൈറ്റിൽ ടാപ്പ് ചെയ്യാണ്, പൗസ് വന്നു. അതേസമയം ഞാൻ ലെഫ്റ്റിൽ ഒന്നുകൂടി ടാപ്പ് ചെയ്യാണ്. സോ അത് നമ്മൾ ടാപ്പ് ചെയ്യുമ്പോഴാണ് ഇത് പ്ലേ ആയി വരുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇത് എന്താ പറയുക, വളരെ റെസ്പോൺസീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കറക്റ്റ് ആ ടാപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് ടാപ്പ് ചെയ്യുമ്പോഴാണ് അത് കറക്റ്റ് റെസ്പോൺസീവായിട്ട് വർക്ക് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് ഇച്ചിരി സ്ലോ ആയിട്ട് തോന്നും. സോ കറക്റ്റ് നമ്മൾ ടാപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് ടാപ്പ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് തോന്നുന്നത്. ഇങ്ങനെയാണ് പാട്ട് പ്ലേ ചെയ്യാനും പൗസ് ചെയ്യാനും വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഞാനെൻ്റെ ചെവിക്കകത്ത് വീണ്ടും വെച്ചിരിക്കുകയാണ്. സോ ഇനി വെച്ചതിന് ശേഷം നമ്മൾ 3 പ്രാവശ്യം നമ്മൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുമ്പ് പ്ലേ ചെയ്ത് ഇതിലോട്ട് പോകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. സോ 3 പ്രാവശ്യം നമ്മൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പോകണം. ഓക്കെ, സോ നേരത്തെ നമുക്ക് മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫോർവേഡായിട്ട് വേറെ സോങ്സ് ഒന്നും പ്ലേ ചെയ്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇഷ്യൂ വന്നത്. സോ ഇപ്പം സെറ്റായിട്ടുണ്ട്. ഒന്നുമില്ല, നമ്മൾ നമ്മുടെ റൈറ്റിൽ ഇപ്പം പാട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ സോങ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 3 പ്രാവശ്യം ടാപ്പ് ചെയ്യുകയാണെങ്കിൽ, സോ നമുക്കൊരു സോങ് ഇതാക്കാൻ വേണ്ടി പ്രീവിയസ് ട്രാക്കിലോട്ട് നമുക്ക് പോകാൻ വേണ്ടി നമ്മുടെ ലെഫ്റ്റിലാണ് നമ്മൾ 3 പ്രാവശ്യം ടാപ്പ് ചെയ്യണം. ഇപ്പം നമ്മൾ ട്രാക്ക് മാറി ജസ്റ്റ് ബീബറിൻ്റെ ഗോസ്റ്റ് എന്നുള്ളതിലാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുമ്പത്തെ സോങ്ങിലോട്ട് പോകാൻ വേണ്ടി നമ്മൾ വീണ്ടും റൈറ്റിൽ 3 പ്രാവശ്യം നമ്മൾ ടാപ്പ് ചെയ്യണം. ഓക്കെ, ഇപ്പം നമ്മൾ സ്റ്റേ വിത്ത് ജസ്റ്റിൻ ബീബർ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടിലോട്ട് നമ്മളിപ്പം പ്രീവിയസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സൗണ്ട് കൂട്ടാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നോക്കിയാൽ, നമ്മുടെ റൈറ്റിൽ നമ്മൾ ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വോളിയം കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഫുള്ള് വോളിയത്തിലാണ് അല്ലേ. സോ ഇനി നമ്മൾ കുറക്കാൻ വേണ്ടി നമ്മുടെ ലെഫ്റ്റിനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ തലോടുന്ന പോലെ ചെറുതായിട്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് കുറഞ്ഞുകൊണ്ട് വരികയാണ്. ഓക്കെ, സോ അങ്ങനെയാണ് നമുക്ക് വോളിയൂംസിൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇനി അത് കൂടാതെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് മറ്റൊന്ന് എന്ന് പറയുന്നത്, നമുക്ക്
ഗെയിമിംഗ് മോഡിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് വോയിസ് അസിസ്റ്റൻറ്റിലോട്ട് പോകാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം, അതായത് റൈറ്റോ ലെഫ്റ്റോ, നമ്മൾ 4 പ്രാവശ്യം ടാപ്പ് ചെയ്യണം. 4 പ്രാവശ്യം നമ്മൾ ടാപ്പ് ചെയ്യണം. സോ ടാപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. കാണാൻ പറ്റും ഇവിടെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ടേൺ ഓൺ ആയി വന്നിരിക്കുകയാണ്. സോ ഇങ്ങനെയാണ് നമുക്ക് ഗൂഗിൾ, അത് റൈറ്റിലോ ലെഫ്റ്റിലോ നിങ്ങൾക്ക് ഏതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അതിലോട്ട് പോകാൻ പറ്റും. ഇനി വരുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത് ഗെയിമിംഗ് മോഡാണ്. ഗെയിമിംഗ് മോഡിനെ നമുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ലെഫ്റ്റ് ഇയർബഡിനെ 2 സെക്കൻഡ് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യണം എന്നുള്ളതാണ്. സോ പ്രസ് ആൻഡ് ഹോൾഡ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഗെയിമിംഗ് മോഡിലോട്ട് ഇവിടെ നമുക്ക് പറയുന്നത് കേൾക്കാൻ പറ്റും. ഗെയിമിംഗ് മോഡിലോട്ട് സ്വിച്ച് ഓൺ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതേ ഗെയിമിംഗ് മോഡ് എക്സിറ്റ് ആവാനും പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ രീതി തന്നെയാണ്. നമ്മളിത് ലെഫ്റ്റ് ബട്ടനെ പ്രസ് ആൻഡ് ഹോൾഡ് 2 സെക്കൻഡ് നമ്മൾ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഗെയിം ഓവർ എന്ന് വന്നു, അത് നമ്മൾ എക്സിറ്റ് ആയിരിക്കുകയാണ്. ഇനി റൈറ്റിൽ നമ്മൾ പ്രസ് ആൻഡ് ഹോൾഡ് 2 സെക്കൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ANC മോഡിലോട്ട് കൺവേർട്ട് ആവും. ANC ഓൺ എന്ന് എനിക്കിപ്പോൾ കേൾക്കാൻ പറ്റി. ഇനി ഞാൻ വീണ്ടും അത് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ട്രാൻസ്പെറൻസി മോഡിലോട്ട് നമ്മൾ പോയിരിക്കുകയാണ്. ഈ ട്രാൻസ്പെറൻസി മോഡ് നമുക്ക് രാവിലെ ജോഗിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ANCയിൽ നിന്നുകൊണ്ട് നമ്മൾ വീണ്ടും ഞാൻ ANCയിലോട്ട് വന്നു, പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്തു. ഇനി നമ്മൾ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു നോർമൽ മോഡിൽ നിന്നുള്ള വ്യത്യാസങ്ങൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഞാൻ ANCയിലാണ് പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഹൈ ആയിട്ട് ഞാൻ കൂട്ടി. അപ്പം ഞാൻ ഇതിലോട്ട് നോർമൽ മോഡിലോട്ട് പോവാണ്. ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി ആ ഒരു ANC-യിലും എല്ലാ ദിവസവും നമുക്ക് കാണാൻ പറ്റും. ഇനി അത് കൂടാതെ തന്നെ നമുക്ക് ഈ രീതിയിലാണ്. ഇനി കോളുകൾ വരികയാണെങ്കിൽ നമ്മൾ ആകെ കൂടി ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് കോളുകൾ വരികയാണെങ്കിൽ നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ കോളുകൾ നമുക്ക് ആൻസർ ചെയ്യാനും നമുക്ക് റിജക്റ്റ് ചെയ്യാനും പറ്റും. അതുകൂടെ തന്നെ നമ്മൾ ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോളുകളെ കംപ്ലീറ്റ് ആയിട്ട് കട്ടാക്കാനും പറ്റും. ഈ രൂപത്തിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. കൺട്രോൾ ജസ്റ്റേഴ്സ് ഈ രൂപത്തിലാണ് വരുന്നത്. സോ ഈ 2 സംഭവങ്ങൾ ഇപ്പം ഞാൻ ഉപയോഗിച്ച സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഇത് വളരെ കംപ്ലീറ്റ് ആയിട്ടൊരു 100% ആയിട്ടൊരു റെസ്പോൺസീവ് അല്ലായിരുന്നു. ഇച്ചിരി കുഴപ്പങ്ങൾ വന്നായിരുന്നു. അതായത് നമ്മൾ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന സമയത്ത് ഞാനിത് ടാപ്പ് ചെയ്തിട്ടും ചില സമയത്ത് ഇച്ചിരി സ്ലോ ആയിട്ട് ഇത് റെസ്പോൺസീവായിട്ട് വന്നായിരുന്നു. സോ 2 സൈഡിൽ, അത് റൈറ്റിലും ലെഫ്റ്റിലും. സോ അതെനിക്ക് ഒരു എന്താ പറയുക, ഒരു വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എപ്പോഴും ഒരു TWS എന്ന് പറയുന്നത് നമ്മൾ ടാപ്പ് ചെയ്യുന്നതനുസരിച്ച് വളരെ ഫാസ്റ്റായിട്ട് നമുക്കനുസരിച്ച് പോകേണ്ടതാണ്. സോ ഒരു ചെറിയൊരു ലാഗ് എനിക്ക് ഫീൽ ചെയ്തു. ഈവൻ കറക്റ്റ് ടാപ്പ് ചെയ്തിട്ടും ഒരു ലാഗ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അതെല്ലാ പ്രൊഡക്റ്റുകളിലും ഉണ്ടോ അല്ല എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാൽ പോലും ആ ഒരു സംഭവം എടുത്തു പറയേണ്ട ഒരു സംഭവം, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഹൈപ്പർ സിങ്ക് ടെക്നോളജി എങ്ങനെയാണെന്ന് നോക്കാം. സോ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്ന പോലെ നമ്മൾ ബ്ലൂടൂത്തിലാണ് ഉള്ളത്. ഇപ്പം ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് സേവ്ഡ് ലിസ്റ്റിലുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ പ്രസ്തുത സാധനം ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് എൻ്റെ ചെവിക്കകത്ത് വെച്ചു. നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ ഫാസ്റ്റായിട്ട് ഇത് ഓൾറെഡി കണക്റ്റായി. ഓക്കെ, ഇത് ഞാൻ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ ചെവിക്കകത്തൊരു സാധനമുണ്ട്, അത് ഞാൻ വെച്ചിട്ട് ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. ഞാൻ ക്ലോസ് ചെയ്തു, അവിടുന്ന് അത് പോയി. ഇപ്പോൾ വീണ്ടും ഞാനിത് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് വീണ്ടും സൈഡിനായി. സോ ഹൈപ്പർ സിങ്ക് ടെക്നോളജി വളരെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിലും സംശയമൊന്നുമില്ല. സോ ബേസിക്കലി ആ പറയുന്ന സെക്ഷനും അവിടെ ഓക്കെ. ഇനി അത് മാറ്റി നിർത്തി അത്യാവശ്യം ഗെയിമിംഗ് ഒക്കെ കളിക്കുമ്പോഴേ നമുക്ക് നല്ല രീതിയിൽ തന്നെയാണ് തോന്നിയത്. അവിടെ കൂടാതെ തന്നെ ഓഡിയോ ഇനി കോളിംഗ് പർപ്പസ് നമുക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ഉപയോഗിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇത് ഫൈനലായിട്ടുള്ളൊരു എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഇനി പറയേണ്ടത്. അതായത് നിങ്ങൾ ഇതും വെച്ചിട്ടാണ് പല ആൾക്കാരും വാങ്ങിക്കുന്നതെങ്കിൽ 2500 രൂപ എന്ന് പറയുന്ന ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു TWS നിങ്ങൾ നോക്കുകയാണെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി TWS ഉള്ളത് മോശമായിട്ട് നിങ്ങളിത് പർച്ചേസ് ചെയ്യണമെന്നല്ല, നിങ്ങളൊരു പുതിയൊരു TWS വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ
നിങ്ങൾ ആ ഒരു പൈസയ്ക്കുള്ള ഫീച്ചേഴ്സൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ട് താനും, അതിലൊരു സംശയങ്ങളൊന്നുമില്ല. ANC നന്നായിട്ട് നല്ലൊരു എന്താ പറയുക ഞാൻ പുറത്ത് ഇൻഡോറിനും ഔട്ട്ഡോറിനും നോക്കി സംസാരിച്ച് നോക്കി, അന്നേരമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ANC വർക്ക് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഗെയിമിംഗ് ബോർഡ് കളിച്ച് നോക്കിയപ്പോഴും ആ ഗെയിമിംഗ് കളിക്കുമ്പോഴും അത്യാവശ്യം നല്ല ശബ്ദങ്ങളൊക്കെ ആ ഒരു ഗെയിമിംഗ് മോഡിൽ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാറ്ററി ബാക്കപ്പ് വലിയൊരു ബാക്കപ്പ് ഒന്നുമല്ല അവർ ഓഫർ ചെയ്യുന്നത്. കാരണം ANC അവർ 6 to 8 hours ആണ് പറയുന്നത്. 6 hours ഒക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അതുകൂടാതെ തന്നെ 10 മിനിറ്റ് ചാർജ് ചെയ്താൽ 150 മിനിറ്റിൻ്റെ ഒരു പ്ലേ ബാക്കും, അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. മ്യൂസിക്കൊക്കെ കേൾക്കുന്നവർക്ക് അത് ധാരാളമാണ് 10 മിനിറ്റ് ചാർജ് ചെയ്യുമ്പോൾ അത്രയും കിട്ടുക എന്ന് പറയുന്നത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കൺട്രോൾ ജസ്റ്റേഴ്സ്, അതായത് നമ്മൾ ഈ പറയുന്ന കൺട്രോൾ ജസ്റ്റേഴ്സ് അല്ല, ടച്ച് കൺട്രോൾസ്. നമ്മൾ ഈ പറയുന്ന പുതിയ ഒരു പാട്ടിലോട്ട് പോകാൻ വേണ്ടി നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യും, കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ടാപ്പ് ചെയ്യും, ഗൂഗിൾ വോയിസ് അസിസ്റ്റൻറ്റിന് വേണ്ടി നമ്മൾ ടാപ്പ് ചെയ്യും. ഇതിൻ്റെ മോഡ്സ്, ഇതിനകത്ത് 3 നോർമൽ മോഡ്സ് വരുന്നുണ്ട്, ANC മോഡ് വരുന്നുണ്ട്, ഗെയിമിംഗ് മോഡ് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് പിന്നെ വേറെ ഒരു മോഡും കൂടി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഈ മോഡുകളിൽ നമ്മൾ ഈ ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ മാറിയിട്ട് നമ്മളിങ്ങനെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചിട്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് വളരെ സ്ലോ റെസ്പോൺസീവായിട്ടാണ് ഫീൽ ചെയ്തത്. കറക്റ്റ് ആക്യുറേറ്റ് അല്ലായിരുന്നു. അതായത് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരു പാട്ട് പ്രീവിയസ് സോങ്ങിലോട്ട് നമ്മൾ പോകണമെങ്കിലും ഫോർവേഡ് സോങ്ങിലോട്ട് പോകണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ടച്ച് ചെയ്താൽ നമുക്കതിന് മാറ്റാൻ പറ്റും. ആ സമയത്ത് നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി വൈകിയാണ് വർക്ക് ചെയ്തത്. അത് ഒരു പോരായ്മയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അത് ഞാൻ പറയുകയാണ്. ഇനി നിങ്ങൾ ഡിസൈഡ് ചെയ്യുക, നിങ്ങൾക്കിത് വാങ്ങണോ വാങ്ങണ്ടയോ എന്നുള്ളത്. ഈ പ്രൈസിനേക്കാൾ ഇച്ചിരി കൂട്ടിക്കഴിഞ്ഞാൽ വേറെ നല്ല പ്രോഡക്റ്റ് കിട്ടുമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ പ്രോഡക്റ്റിലോട്ട് പോകാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കിത് കുഴപ്പമില്ല എന്നാണെങ്കിൽ, ഈ ഒരു പ്രശ്നം കുഴപ്പമില്ല എന്നാണെങ്കിൽ ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം നല്ല പക്ക തന്നെയായിരുന്നു. ഇനി അതുകൂടാതെ തന്നെ നമുക്കിതിൻ്റെ ഈ ഹൈപ്പർ സിങ്ക് ഞാനിത് ഡെമോൺസ്ട്രേറ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഹൈപ്പർ സിങ്ക് വളരെ നന്നായിട്ട് വർക്ക് ചെയ്തു. കുഴപ്പമില്ലാത്ത രൂപത്തിൽ തന്നെ വളരെ ഫാസ്റ്റ് ആക്യുറേറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ടച്ച് കൺട്രോൾസ് ടച്ച് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ലാഗ് ഫീൽ ചെയ്തു. ഒരുപാട് ലാഗ് അല്ല, എന്നാൽ ഒരു 2-3 സെക്കൻഡൊക്കെ ടാപ്പ് ഓൺ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഒരു ഇഷ്യൂ ഇതിൻ്റെ അകത്ത് വന്നു. ഇനി അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഒരു കോളിങ്ങിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഒരു ഔട്ട് ഓഫ് 5 നമുക്ക് ഒരു 4 വേണമെങ്കിൽ നമുക്ക് റേറ്റിംഗ് കൊടുക്കാൻ പറ്റും. ഇനി അതുകൂടാതെ തന്നെ നമ്മളൊരു ഔട്ടർ വിൻഡോയിലൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഞാനിപ്പോൾ ഔട്ട്ഡോറിൽ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് തോന്നിയ കാര്യം, അതായത് നമ്മൾ ഒരു 75% അപ്പുറത്തുള്ള ആൾക്ക് വരെ ക്ലിയർ ആയിട്ട് നമ്മൾ കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ 25% ഈ പറയുന്ന വണ്ടികളുടെ ഒച്ചകളൊക്കെ അവർക്ക് വിസിബിളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഓഡിബിളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഒരു 75% വരെയൊക്കെ കുഴപ്പമില്ല, കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ 3.5 to 4 ആണ് എൻ്റേത്. 75% അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ANC-ലായി. പക്ഷെ എന്നിരുന്നാൽ പോലും പുറമേ നിന്ന് വണ്ടികളൊക്കെ പോകുമ്പോൾ ഈ പറയുന്നതിലൊക്കെ കാറ്റുകളൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ആ ഒരു സംഭവം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക ANC-യുടെ കാര്യത്തിൽ. കൂടാതെ ഗെയിമിങ്ങിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണം. ഒരു ഗെയിമിംഗ് മോഡൽ 9 ആണ് ഞാൻ എൻ്റെ പേഴ്സണലി റേറ്റിംഗ്. ഔട്ട് ഓഫ് 10 ആണെങ്കിൽ 9 ആണ്, 5 ആണെങ്കിൽ 4 ആണ്. 4.5 വരെയൊക്കെ നമുക്ക് കൊടുക്കുന്നതിൽ കുഴപ്പങ്ങളൊന്നുമില്ല. അതുകൂടാതെ തന്നെ ANC-യും മോശമാണെന്നല്ല, പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തു. വേറെയും ഞാൻ റിവ്യൂസൊക്കെ നോക്കി, അവരും ഈ തന്നെയാണ് പറയുന്നത്. അതായത് ഒരു 75% വരെ നമ്മളുടെ ഓഡിയോ അപ്പുറത്തുള്ള ആൾക്കാർക്ക് വളരെ വിസിബിളായിട്ട് ഓഡിയബിളായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മൾ ഔട്ട്ഡോറിലാണെങ്കിൽ വണ്ടികളൊക്കെ ചീറിപ്പായുന്നൊരു ടൗൺ ഏരിയയിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മുടെ മുമ്പ് ചെയ്തൊരു അൺബോക്സിങ് നിർവാണയിൽ ഇതൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ചൊക്കെ നോക്കുമ്പോൾ ഇത് ഈ പറയുന്ന 75% അല്ല, ഇതിനേക്കാളും കൂടുതൽ നമുക്ക് പെർഫോമൻസ് വരുന്ന TWS മാർക്കറ്റിലുണ്ട്. സോ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. സോ ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് ഈ പറയുന്ന ജസ്റ്റേഴ്സ്, ഈ പറയുന്ന ടച്ച് കൺട്രോൾസ് ഇച്ചിരി ഡിലേ ആയിരുന്നു. ഈ പറയുന്ന ഔട്ട്ഡോറിന്ന് എനിക്ക് ഇച്ചിരി വലിയൊരു കംഫർട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എന്തായാലും കുഴപ്പമില്ല, ഈ രൂപത്തിലാണ് ഞാനൊക്കെ ANC ഞാനെപ്പോഴും വിശ്വസിക്കുന്ന അപ്പുറത്തുള്ള ആൾക്ക് വളരെ ക്ലിയർ കട്ടിൽ കേൾക്കണമെന്നാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ എനിക്കിത് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ച് 2300-2500 രൂപയുടെ അടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഗെയിമിംഗ് മോഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്, കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ വാങ്ങണമെന്നും പറയുന്നില്ല, വാങ്ങണ്ടെന്നും പറയുന്നില്ല, കുഴപ്പമില്ല എന്നുള്ള രൂപത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. കാരണം ഞാൻ അതിൻ്റെ ഡിഫക്ട്സ് ഒക്കെ ഓൾറെഡി പറഞ്ഞു, ഇതിൻ്റെ പോസിറ്റീവ് പറഞ്ഞു. ഇനി നിങ്ങൾ ചിന്തിക്കുക, ഞാൻ പേഴ്സണലി ആണെങ്കിൽ ഇനി ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. എനിക്ക് ഉപയോഗിച്ചപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന എക്സ്പീരിയൻസ് ബേസ്ഡ് ആണെങ്കിൽ എനിക്കിത് വാങ്ങാൻ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ ഒരു വലിയൊരു താല്പര്യം ഇല്ല. സോ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക. സോ ഇതാണ് എൻ്റെ
റേറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക, ഞങ്ങൾ എന്തായാലും റിപ്ലൈ ചെയ്തതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം ഷഹീൻ സൈനിങ് ഓഫ് ഫ്രം അൺബോക്സിംഗ് മച്ചാൻ. ബൈ.